ഇത്രയുള്ളൂ നമ്മുടെയൊക്കെ ജീവിതം. മരണം നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഒരു നിഴലായി നമ്മുടെ കൂടെ തന്നെയുണ്ട്. എന്നിട്ടും നമ്മളൊന്നും പഠിക്കുന്നില്ല. ഈ അടുത്ത ദിവസം പെരിന്തൽമണ്ണയിൽ നടന്ന സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കുന്നത്. ഒരു മെഡിസിൻ വാങ്ങിക്കുവാൻ വേണ്ടി മെഡിക്കൽ ഷോപ്പിന് മുമ്പിൽ അദ്ദേഹത്തിന്റെ ഓട്ടോ നിർത്തി മെഡിക്കൽ ഷോപ്പിലേക്ക് നടന്നു നീങ്ങി. അദ്ദേഹം പിന്നോട്ട് നോക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓട്ടോ സ്റ്റാർട്ടിങ്ങിലാണ്. കടയിൽ ചെന്ന് ഡോളോ ഉണ്ടോ എന്ന് ചോദിച്ചു. ആ കുട്ടി മറുപടിയായിട്ട് ഡോളോ 650 അല്ലേ എന്ന് ചോദിച്ചു. ആ ഒരു നിമിഷ നേരം കൊണ്ട് അദ്ദേഹം കുഴഞ്ഞു വീണ് മരിച്ചു. ഇത്രയുള്ളൂ നമ്മുടെയൊക്കെ ജീവിതം. എന്നിട്ടും നമ്മൾ എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? മറ്റുള്ളവരെ പരിഹസിച്ചും അപവാദങ്ങൾ പറഞ്ഞും കുറ്റപ്പെടുത്തിയും വെട്ടിപ്പിടിച്ചുമൊക്കെ നടക്കുന്ന നമ്മുടെ ഈ ജീവിതം. കണ്ണ് തുറക്കുന്നതിന് മുമ്പ് കാര്യമായിട്ടുള്ള കാരണങ്ങളൊന്നും വേണ്ട. ഇത്രയുള്ളൂ നമ്മുടെയൊക്കെ ജീവിതം.